കരുവന്നൂർ പുഴ ഗതിമാറി ഒഴുകിയതോടെ തൃശൂരിലെ സ്ഥിതി സങ്കീർണമാണ്. ആറാട്ടുപുഴ പഞ്ചായത്തിലെ 600 വീടുകൾ വെള്ളത്തിനടിയിലായി. കോൾപ്പാടങ്ങളിൽ ജലനിരപ്പ് ഉയരും. 1200 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. വിശദാംശങ്ങൾ നിഖിൽ ഡേവിസ് നൽകും. നിഖിൽ, സാഹചര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരു ചിത്രം ഇപ്പോൾ അവിടെ ഉണ്ടോ? അതിതീവ്രമായാണ് പുഴയുടെ ഒഴുക്ക്. ഈ ഒഴുക്ക് തടഞ്ഞില്ലെങ്കിൽ ഇനിയും തൃശൂർ നഗരത്തിലുൾപ്പെടെ വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണ്. ഈ വെള്ളം ഇന്നലെ 24 മണിക്കൂറായി ഈ വെള്ളം മുഴുവൻ പോകുന്നത് തൃശൂരിന്റെ കോൾപ്പാട മേഖലയിലാണ്. ഈ കോൾപ്പാടങ്ങളിലെല്ലാം തന്നെ വെള്ളം നിറഞ്ഞതോടെ കോൾപ്പാടങ്ങളുടെ അരികളിലുള്ള ബണ്ട് റോഡുകളെല്ലാം തന്നെ വെള്ളത്തിൽ കയറി. ഒപ്പം പരിസരങ്ങളിലുള്ള വീടുകളിൽ വെള്ളം കയറി. വീടുകൾ ഏകദേശം ഒരു 6 അടി വെള്ളത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ വെള്ളത്തിലായി വീടുകളിൽ നിന്ന് വളരെ സാഹസികമായാണ് ആളുകളെല്ലാം രക്ഷപ്പെടുത്തിയത്. ഒപ്പം തന്നെ നിരവധി പേരെ ഇപ്പോഴും മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഏകദേശം 42 വില്ലേജുകളിലായി 50,000-ഓളം കുടുംബങ്ങളാണ് ഈ പുഴ ഗതി മാറി ഒഴുകിയതോടുകൂടി പ്രശ്നമായത്. ആറാട്ടുപുഴ കരുവന്നൂർ റോഡുണ്ട്, 2.5 കിലോമീറ്റർ ദൂരമുള്ള റോഡാണ്. ആ റോഡിലാണ് 50 മീറ്റർ ദൂരം റോഡ് പൊളിഞ്ഞ് അതിലൂടെ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണലിപ്പുഴയിൽ നിന്നും ഉറുമാലിപ്പുഴയിൽ നിന്നും ചാലക്കുടി പുഴയിൽ നിന്നുമുള്ള വെള്ളമാണ് വഴിമാറി ഇവിടേക്ക് എത്തുന്നത്. ഇവിടേക്ക് ഈ വഴിമാറി പുഴ ഒഴുകുമ്പോൾ ഈ ഭാഗത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരവധി വീടുകൾ വെള്ളത്തിലായ ഒരു അവസ്ഥയാണ്. ഇതിന് ആകെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഈ പുഴ ഗതിമാറി ഒഴുകുന്ന ഈ ഭാഗം എത്രയും വേഗം അടയ്ക്കുക എന്നുള്ളതാണ്. അത് സാധാരണ മനുഷ്യരെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അതിന് ദുരന്ത നിവാരണ സേനയോ അല്ലെങ്കിൽ സൈന്യത്തിന്റെ സഹായം വേണം. ഇക്കാര്യം ആലോചിക്കാൻ വേണ്ടി മന്ത്രി എസ് സുനിൽകുമാറിന്റെയും മന്ത്രി AC മൊയ്തീന്റെയും നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ ഇപ്പോൾ ഒരു യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പരിഹരിക്കാം, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രതിവിധി എന്താണെന്ന് ആലോചിക്കാൻ വേണ്ടി ഒരു യോഗം നടന്നുകൊണ്ടിരിക്കുന്നു. ദുരന്ത നിവാരണ സേനാംഗങ്ങൾ ഹെലികോപ്റ്ററിലെത്തി ഇവിടുത്തെ ഒരു ആകാശ നിരീക്ഷണം നടത്തി എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഒരു പഠനം നടത്തി ഇതിൽ ഒരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ്. കൂറ്റൻ പാറക്കല്ലുകൾ കൊണ്ടിട്ടുകൊണ്ട് തൽക്കാലം പുഴ തടയുക മാത്രമാണ് തൃശ്ശൂരിനെ ഈ പ്രളയക്കെടുതിയിൽ നിന്ന് രക്ഷിക്കാൻ വഴി. മറ്റുള്ള സ്ഥലങ്ങളിൽ വെള്ളം ഇറങ്ങിയപ്പോൾ തൃശ്ശൂരിന്റെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലേക്ക്, തീരപ്രദേശം ഉൾപ്പെടെയുള്ള തെക്ക് പടിഞ്ഞാറൻ മേഖലയിലേക്ക് വെള്ളം നിറയുന്ന ഒരു കാഴ്ചയാണ്. സങ്കീർണമായ സാഹചര്യമാണ് തൃശ്ശൂരിൽ ഇപ്പോൾ ഉള്ളത്. വലിയ കല്ലുകൾ കൊണ്ടുവന്നിട്ട് ഒരു പക്ഷേ പുഴയുടെ ദിശ മാറ്റി പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാഹചര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ തൃശ്ശൂർ നഗരത്തിലേക്ക് അടക്കം വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. ഒരർത്ഥത്തിൽ ചാലക്കുടിയിൽ നിന്ന് ആശ്വാസത്തിന്റെ വാർത്ത വരുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ മറ്റൊരിടത്ത് ദുരിതത്തിന്റെയും ആശങ്കയുടെയും വാർത്തകളാണ് പുറത്തുവരുന്നത്.